சங்கமம் வா கள்ளு வேணும் தரம் என்ன மோளே சங்கமம் கள்ளுடி நிறுத்தி பட்டிகளை தന്നു தீர்க்கான் அப்போ இல்லன்னு விசாரிச்சிட்டா அல்ல அப்போ உண்டாயிருந்தப்போ காணனவரோடൊക്കെ கடன் மேடிச்சு குடிச்சு நடந்துிருந்த நான் இப்போ அறியனது എന്റെ കുട്ടി കുടുംബത്തിനു വേണ്ടി എത്രയാ കഷ്ടം കരാൻ വരട്ടെ ഞാൻ അറിഞ്ഞോക്ക സത്യമാണോ അറിഞ്ഞ എന്താണെന്ന് ആദ്യം പറയി നീ ആ വർക്കിയുടെ മാളെ കെട്ടിക്കോളാം എന്ന് വാക്ക് കൊടുത്തു പറഞ്ഞു ശരിയാ സമ്മതിക്കില്ല ഞാൻ ഇല്ലെന്ന് അറിയാം അതുകൊണ്ട് എന്നെ രജിസ്റ്റർ ചെയ്യാൻ തീരുമാനിച്ചത് ഓ നിന്നെ ഇടാ മഹാരാജാക്കന്മാരുടെ കയ്യിൽ നിന്ന് പട്ടും വളയും ഉടവാളും വാങ്ങിയ പാരമ്പര്യം 21.5 കരക്കാരുടെ ക്ഷേത്രത്തിന് മേൽസ്ഥാനീയരായി വാഴുന്ന ഈ തറവാട്ടിൽ ഒരു കൊന്തയിട്ട പെണ്ണിനെ ഇവിടത്തെ കെട്ടിലമ്മയായി വാഴിക്കാമെന്നുള്ളതിന്റെ വ്യാമോഹം നടക്കില്ലടാ പാരമ്പര്യ ഗുണം ഒട്ടും കുറവല്ല വർക്കിയുടെ കുടുംബത്തിന് തോമാസ്ലിയ നേരിട്ട് സ്നാനപ്പെടുത്തിയ നസ്രാണി പാരമ്പര്യമാണ് ഞങ്ങളുടെ പണവും കുടുംബ മഹാത്മ്യവും ഉണ്ടെന്ന് വെച്ച് എന്റെ പെങ്ങളെ ഈ തറവാട്ടിലേക്ക് കെട്ടിച്ചേരാൻ ഞാനും തയ്യാറല്ല ആരെന്തു പറഞ്ഞാലും ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു നീയല്ല ആ ബാബു അവനാണ് ഇതൊക്കെ തീരുമാനിച്ചു ഉറപ്പിച്ചത് അവനുള്ളതേ വെച്ചിട്ടുണ്ട് അകത്തിട്ട് പൂട്ടടാ ഇവനെ ഇങ്ങോട്ട് വാടാ ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നാളെ അങ്ങോട്ട് വാ നടക്കൂ നടന്നിരിക്കൂ ഇതങ്ങോട്ടെ അങ്ങനെയും കൊണ്ടുവന്നിട്ടെ എന്ത് പ്രശ്നം പ്രശ്നമോ കുടുംബക്കാരും വേണ്ടപ്പെട്ടവരും അറിയാതെ ഇങ്ങനെ ഒരു കല്യാണം നടത്തിയത് തന്നെ കുടുംബക്കാരും വേണ്ടപ്പെട്ടവരും അറിഞ്ഞു തന്നെ കല്യാണം നടത്തിയിരിക്കുന്നത് കണ്ടില്ലേ എല്ലാവരും ഉണ്ട് എന്റെ പെങ്ങൾ ആരുടെ കൂടെ പൊറുക്കണോ തീരുമാനിക്കുന്നത് ഞാനാ നിന്റെ പെങ്ങളാണെങ്കിൽ ഇവളെന്റെ മകളാ അപ്പനില്ലാത്ത ഇവളെ ആരുടെ കൂടെ കെട്ടിച്ചയക്കണോ എന്ന് തീരുമാനിക്കുന്നത് ഞാനാ അപ്പനല്ലേ ചത്തുള്ളൂ ആങ്ങളെ ഒരുത്തം ജീവിച്ചിരിപ്പുണ്ടായിരുന്നല്ലോ എന്നോടൊന്ന് ആലോചിക്കാൻ മരുന്നില്ലേ വാടിവിടെ എന്താ ലാലിച്ചത് ഏതായാലും കല്യാണം കഴിഞ്ഞില്ലേ ഇനി സഹകരിച്ചു പോകുന്നല്ലേ എല്ലാവർക്കും നല്ലത് ഇതൊക്കെ പറയാൻ നീ ആരടാ നായ വിണ്ടി പോകരുത് നിനക്കുള്ള വീട്ടിൽ വന്നിട്ട് ജിപി കേറാം വേണ്ട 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 സാർ പോ മര്യാദക്കാണെങ്കിൽ മര്യാദക്ക് നമ്മൾ തമ്മിൽ ഒരു പഴയ കണക്ക് ബാക്കിയുണ്ട് ഒരു തെറ്റും ചെയ്യാത്ത എന്നെ തല്ലിച്ചേച്ച ഓർമ്മയുണ്ടോ ആ കണക്ക് പിന്നെ ഇവിടെ ഇപ്പൊ തനി സ്വഭാവം ഇറക്കിയുണ്ടല്ലോ കൊല്ലില്ല മലക്കടപ്പ് കിടക്കുന്ന കുഞ്ഞുങ്ങളെ കണ്ടിട്ടുണ്ടോ അതുപോലെ ആയുസ് മുഴുവൻ കട്ടില്ലാവും ജീവിതം സാറ് പോ കുടുംബത്തിന്റെ മാനം കെടുത്തിയ നിന്നെ ഇനി എന്നെ തൊട്ടു പോകരുത് തൊട്ട നീ എന്തു ചെയ്യും ഒരിക്കൽ കൂടി നിങ്ങൾ എന്റെ മേൽ കൈവച്ചാൽ അച്ഛാത്തോ ഇവിടെ നിന്ന് കൊന്നിട്ടേ ഉള്ളൂ ബാക്കി കാര്യം Thank you.
ഇറങ്ങി ഓടി നാട്ടുകാരെ മുഴുവൻ വിളിച്ചു കൂട്ടിട്ട് ഞാൻ പറയും നിങ്ങളാണ് ഇതൊക്കെ ചെയ്തതെന്ന് ചെയ്ത കുട്ടിയെ കുറ്റങ്ങൾക്ക് ശിക്ഷ കിട്ടാത്ത നിങ്ങൾക്ക് ചെയ്യാത്ത കുറ്റത്തിന് ശിക്ഷ ഞാൻ വാങ്ങിത്തരും മോള് ഞാൻ പറയുന്നു കേൾക്ക നിങ്ങളുടെ മകനോട് പറയണം ഇനി മേലിൽ എന്നെ തൊട്ട് പോലും നോവിക്കരുതെന്ന് ദേവി